അവനെ ഈച്ചടാ അവന്റെ പാരഷൂട്ടാണ്. പണ്ടാരം ബാഗൊന്നും കിട്ടിയിട്ടില്ല. അവന്മാര് വന്നു തുടങ്ങി. ഉണ്ടാവുന്നു. Enemies ahead! കേറാ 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 കേറാ. പറഞ്ഞിട്ടുണ്ട്.
ഇല്ല. ഓട്ടോ നീ അതിലടാ ഇറങ്ങി ഓർഡർ തന്നെ നല്ലത്. ഓ വണ്ടി ഇഷ്ടോ. Enemies ahead! വണ്ടി വരുന്നില്ല. സൗണ്ട് കേട്ടാ I got supplies! എന്റെ മോനെ ബാക്കിലേക്ക് Enemies ahead! വാടാ കിട്ടുന്നുണ്ടോ. Enemies ahead! മാർക്ക് കില്ലെടുക്കാൻ പോലും സമ്മതിക്കാണ്ടില്ല. അവന്മാരെ പ്രോ പ്ലേത്തോടെ അവന്മാരാണ് കളിക്കാരാ. പറയാൻ പറ്റില്ല, ചിലപ്പോ വേറെ മുഷിങ്ങാവും. കളിയാക്കിട്ട് പറയാൻ പറ്റൂ ഇങ്ങനെ കളിക്കാരൻ. റോയൽ പാസ് റോയൽ പാസ് മേടിച്ച് കഴിഞ്ഞാൽ നിന്റെ ആർ പിയില് നിനക്ക് ഇപ്പൊ കിട്ടുന്ന മെഷീൻസിന്റെ സാധനങ്ങളില്ലേ, അതിന്റെ അടിയിലത്തെ സാധനങ്ങളൊക്കെ അൺലോക്ക് ആവും.
കൊറേ സാധനങ്ങൾ ഇട്ടോ, ഇഷ്ടംപോലെ സാധനങ്ങൾ ഇട്ടു. ആനുവൽ മേടിച്ചു, ആനുവൽ മേടിച്ചാ മേടിച്ചു. ജെഫി മേടിക്കാൻ പോകാൻ പറയുന്നുണ്ട്. ജെഫി മേടിക്കാൻ പോയെന്നോ ചോദിച്ചപ്പോ ഉണ്ടാവും. മേടിച്ച നല്ലതാ. അത് മേടിച്ചു കഴിഞ്ഞാലേ നമ്മൾ 600 യൂസ് കൊടുത്ത് ഒരു റോയൽ പാസ് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിലത്തെ മിഷൻസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 600 യൂസ് അടുത്തത് കിട്ടും. ആ 600 വെച്ച് നമുക്ക് അടുത്ത റോയൽ പാസ് മേടിക്കാം. അതുപോലെ ആ റോയൽ പാസിൽ 600 യൂസ് അടിച്ച് കഴിഞ്ഞാൽ അടുത്ത റോയൽ പാസ് മേടിക്കാം. അങ്ങനെ പൈസ പ്രാവശ്യം മേടിച്ചോണ്ടിരിക്കും. ഡ്രിങ്ക് ഉണ്ടോ? ഡ്രിങ്ക് ഉണ്ടോ? Let's go! നടന്നു പോണ സ്ഥിതി നല്ലത്. വെള്ളത്തില് ചാടി ചാടി ഭയങ്കര റോപ്പ് ഉണ്ടല്ലോ അവിടെ പറഞ്ഞാൽ. Let's go! Form up on me. There's an ambush. Play it safe. Enemies ahead. കണ്ടോ എനിമീസിന്റെ? Enemies ahead. എനിമീസിന്റെ നിക്ക് എടോ ടീമുണ്ട്. Enemies ahead. Enemies ahead. മോനെ സ്കോഡ് പോയിട്ടോ. വെറും കളി Excellent work. പോലീസാണ്. എടാ ഇപ്പൊ എന്റെ കില്ലൊക്കെ എടുക്കണ്ട ചേറ്റ. ഞാൻ അടിച്ചിടാൻ പോയതാണ്. എന്റെ കില്ലൊക്കെ എടുക്കും ചേറ്റ. ഞാൻ അടിക്കാ മറ്റോനെ അടിച്ചടാ. രണ്ട് ചള്ള പോലെ അടിച്ചു പട്ടി. അപ്പുറത്തെ രണ്ട് സ്കോഡില്ല. ഒറ്റ സ്കോഡിലായിരുന്നുള്ളൂ. നല്ല ടീമായിരുന്നു. ഇതിലായി ഒന്നിന്റെ പോകും. പേരാണ് കഴിച്ചേരും. മഴ Let's go. ദില്ലി സുൽത്താൻ
അതിന് സിമ്പിൾ ആയിട്ടാണ് അടിച്ചത്. അതുപോലെ കവർ എടുത്തടിച്ചാൽ സുഖമായിട്ടടിക്കും. അവർക്ക് പക്ഷെ കളിക്കാൻ അവര് ടീം വർക്ക് ഉണ്ടാ, പിന്നെ ടീം വർക്ക് ഉണ്ട്. ഒരു നല്ല ടീം വർക്കില് കളിക്കണവര് എന്താ സപ്പോർട്ട് ചെയ്ത് കളിക്കണം. നമ്മള് ഒരാളെ കണ്ടതിനെ കൊണ്ടുപോയി അടി അടിക്കുക പോലെ. എടാ എന്നെ കൊണ്ടുപോണ്ട് പോണെങ്കി എടാ ഞാനുണ്ടാ എന്നെ കൊണ്ടുപോടാ. എന്നെ Enemies കൊണ്ടുപോകാൻ ahead! Enemies ahead! എവിടെ മാർക്ക് ചെയ്ത് അവർ നേരെ നേരെ ബാക്കിന്ന് ദൈവന്മാരങ്ങനെ പോകുന്നു. വന്നോളൂ. Enemies ahead! Enemies ahead! Excellent work. മോനെ എന്തിട്ടാ എവിടെ നോന്ന് എടാ ബോംബ് പോയതുണ്ട് നീ. എടാ മരുന്നില്ല ഹാക്ക് എങ്ങനെയാണോ ബോംബ് പോയതുണ്ട് നീ. മരുന്നില്ല ഹാക്ക് എങ്ങനെയാണോ നീ. എന്നിട്ട് പറഞ്ഞു സ്കോഡ് പോയത്. എടാ അവൻ നീ ബോംബ് പോയത് കണ്ടോ അവന്റെ. ഇല്ല അതെ ഞാൻ ചോദിച്ചേ എന്തുട്ടാ പോയി അങ്ങോട്ട് പണ്ടാറടങ്ങ അല്ല ഹാക്കല്ലാണോ സർ. ബോംബിടാ എവിടെ ബോംബ് പോന്നെ. ഭയ്യാ ബോംബ് ബാക്കിലാള്. പോയി ചോദിച്ചടി പിടിച്ചോ അമ്മരെ കളി കാണാൻ എന്തായാലും. അറിയാം. Enemies ahead! 5 കളി 5 കില്ലിട്ടവൻ മറ്റവൻ 5 കില്ല്. എന്റെ പൊന്നു Enemies ahead! യൂട്യൂബിലെ കാണാൻ എന്താണോടാ ഭ്രാന്തടാ. Excellent work! ബ്രോ Excellent work! ബ്രോ. Thank you. ब्रो एक और गेल खेलेंगे. हाँ ओके भाई. Charge! ब्रो कोई पता नहीं रुक जाओ. ब्रो where are you from bro? West stream, west. मेरे पीछे माउंटेन में मार्क उधर है. Enemies ahead! മാർക്ക് ചെയ്യുന്നിങ്ങനെ കോപ്പിയാണ്ട്. അത് മറ്റോണം മാർക്കടാ മറ്റേ നീ മെസ്സേജ് അമുക്കി പിടിക്കി. മെസ്സേജിന്റെ ബട്ടൺ അത് അമുക്കി പിടിച്ച് മേലേക്ക് വിടും. Enemies ahead! അങ്ങനെയാണോ നീ മാർക്ക് ചെയ്യണേ? മേലേക്കല്ല पीछे अंदर हो. हमारे सोन लो ड्रोन लेन कर पीछे भी अपने कोई കാണോ ഒരു കൊണ്ടാണ്
മേടിക്കുന്നല്ലോ. Enemies ahead. വൺ ടീം ഒരു ഇപ്പഴേ പോയി പറഞ്ഞ നോക്കി എന്താ പറഞ്ഞു रुक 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 तुम उसको सवाल नहीं तो എന്റെ മോനെ എടാ നീ ഫസ്റ്റ് പ്ലെയർ നോക്കിയാ സെക്കൻഡ് പ്ലെയർ നോക്കാം അമ്മർക്ക് പറഞ്ഞു പിന്നെ പ്രാന്തടാ എന്ത് കളി കളിക്കില്ല എന്റെ പൊന്നെ 5 പേരുടി 3 പേരുടില്ലടാ Enemies ahead. Bro, सोन के पीछे bro. सोन के पीछे bro. सोन के पीछे Enemies ahead. हाँ bro. Enemies ahead. एक बॉम्ब दीजिए bro. Well play bro. എന്താണ് മാർക്ക് Crown man. Players ആണ് എന്തിട്ടാ കളി ബ്രോ एक और गेलेगे എത്ര കിട്ടിയോ പ്ലസ് ആണോ പ്ലസ് 15 ഓ എടാ ഞാൻ കിട്ടിയതാ എന്തേ